ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. മച്ചന്മാരെ, നമ്മളൊരു പുതിയൊരു ലൂറ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എന്താണ്? സീ ഫിഷ് എന്നാണ്. സീ ഫിഷ്. അപ്പം ഇത് ഏകദേശം ഒരു 300 രൂപ വിലയുള്ളൂ കേട്ടോ. നമ്മളങ്ങനെ ടോപ്പ് ബ്രാൻഡൊന്നും മേടിക്കാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കുടക്കി പൊട്ടിപ്പോയാൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ടൈപ്പ് ലൂറുകളാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഏകദേശം ഏതാണ്ട് 29 ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിട്ടാണ് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടു നോക്ക്. ഓക്കെ. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ലൂറ് കേട്ടോ. നമ്മളിത് ജസ്റ്റ് നമ്മളൊന്ന് ഇതിൻ്റെ ആക്ഷനൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാസ്റ്റ് പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൈഡിലൊരു സ്ക്രാച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ്. നല്ലൊരു കളർ മെത്തേഡൊക്കെയാണ്. ഒരു റെഡ് ഹെഡ് മോഡൽ പോലെ വരും. അപ്പോൾ നമ്മുടെ മേളിലൊരു സിൽവർ ലൈനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹൂക്കൊക്കെ നല്ല ഷാർപ്പാണ്. കാണാനുണ്ടോ? നല്ല കൊളുത്തി, കൈ കയറി കൊളുത്തി കേട്ടോ. അപ്പോൾ സമയങ്ങളുണ്ട്, നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ. മച്ചന്മാരെ, നമ്മൾ 3-4 പ്രാവശ്യം കാസ്റ്റ് ചെയ്ത് കേട്ടോ. രക്ഷയൊന്നുമില്ല. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ടാണ് നമുക്കൊരു അടി വീണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക എങ്ങനെയാണെന്ന്. ഞാനിങ്ങനെ വേറെ അപ്പുറത്ത് മീൻ മറിയുന്നുണ്ടോ നോക്കിയതാണ്. അപ്പോഴാണ് കയറി അടിച്ചത്. എൻ്റെ ആ റിയാക്ഷൻ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അടിച്ചത് ഇച്ചി സൈസ് സാധനമാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ചെമ്പല്ലി ആയിരിക്കുമെന്നാണ് കേട്ടോ. അപ്പം ചെമ്പല്ലിക്ക് ടാർഗറ്റ് ചെയ്താണ് നമ്മൾ കാസ്റ്റ് ചെയ്തത്. പക്ഷേ ചെമ്പല്ലി അല്ല. അങ്ങനെ പിന്നെ വിചാരിച്ചു പള്ളയുടെ വെളുപ്പൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു കാളാഞ്ചി ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടുമല്ല, നല്ലൊരു മണൽവാകയാണ്. മണൽവാക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഹെവി സൈസാണ് കേട്ടോ. നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട് അവൻ. നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ഓട്ടമാണ്. ഇങ്ങോട്ടൊന്ന് വരുമ്പോൾ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. ആ രീതിയിലാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഡ്രാഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേസ്. അതുകൊണ്ട് തന്നെ നല്ല ഓട്ടം, അതിനനുസരിച്ചുള്ള ഓട്ടം ഓടുന്നുണ്ടാകും. അവൻ കരവരെ വന്നിട്ട് വീണ്ടും പോയിട്ട് ഏകദേശം ഒരു നമുക്ക് എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ അറിയാം ഒരു 2 കിലോ 3 കിലോയ്ക്കകത്ത് വരും അങ്ങനെ പോയാലും. അപ്പോൾ അത്രയും സൈസ് ഉണ്ട് കേട്ടോ. നല്ല മുറ്റ് സാധനമാണ്. അപ്പോൾ നമ്മൾ അവനെ കയറ്റാൻ ഇച്ചിരി പാടെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് കയറ്റാൻ നല്ലൊരു സ്പോട്ടാണ് മീനിനെ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹൂക്ക് പറഞ്ഞു എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്തായാലും നമ്മൾ സിമ്പിളായിട്ട് കരയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ലൂർ നമ്മൾ ഉദ്ഘാടിച്ചിട്ടുണ്ട്. 4ാമത്തെ 5ാമത്തെ കാസ്റ്റിങ്ങിൽ നമുക്ക് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേകിച്ച് പേരെടുത്ത് പറയാൻ പറ്റുന്ന ബ്രാൻഡൊന്നുമില്ല കേട്ടോ. അതിനകത്ത് അങ്ങനെ ഒരു പേരേ ഉള്ളൂ. സീ ഫിഷ് എന്നുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് ഇതുമുണ്ട്, അതിൻ്റെ വെയിറ്റും പിന്നെ അതിൻ്റെ ആ ഒരു ലെങ്തും അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ്. നല്ല ചട്ടപ്പട അടി വീണിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇതിന് ഒരു 300 രൂപ വിലയേ വരത്തുള്ളൂ കേട്ടോ ആ ലൂറിന്. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ലൂർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ കുഞ്ഞു ചാനലിൽ കൂടി എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.